ഇന്ന് നമ്മളൊരു എഗ് സ്പ്രിംഗ് ഒണിയൻ ഫ്രൈ ആണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രിപ്പറേഷൻ വളരെ സിമ്പിളാണ്. വീട്ടിൽ തന്നെ മുളപ്പിച്ചെടുത്ത ഒണിയൻ്റെ ലീവ്സ് വെച്ചിട്ടാണ് നമ്മൾ ഈ സ്പെഷ്യൽ മുട്ടത്തോരൻ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ അതിനായിട്ടൊരു 4 സ്പൂൺ സൺഫ്ലവർ ഓയിൽ നമുക്ക് ചൂടായിട്ടിരിക്കുന്ന ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്കൊരു കുറച്ച് കറി ലീവ്സും പിന്നെ ഒരു 2 ചെറിയ പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതൊന്ന് സോട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് അതിനകത്തേക്ക് ഒരു ചെറിയ സവാള, ചെറുതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മൾ ഒരു മീഡിയം സവാളയാണെങ്കിൽ അതിൻ്റെ പകുതി എടുത്താൽ മതിയാകും, വളരെ കുറച്ച് മാത്രം, ഒരു 3-4 സ്പൂൺ. അത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. അതിനകത്തേക്ക് നമ്മൾ സ്പ്രിംഗ് ഒണിയനാണ് ചേർത്ത് കൊടുക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ സവാളയല്ല, ചെറിയ ഉള്ളിയുടെ ഇലയാണ് നമ്മൾ ഇതിനായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. ചെറിയ ഉള്ളിക്ക് പകരം സവാള മുളപ്പിച്ചതായാലും നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ നമ്മൾ വീട്ടിൽ ചെറിയ ഉള്ളിയുടെ വിത്തിട്ട് മുളപ്പിച്ചെടുത്തിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതേ ഒരു വലിയ കപ്പോളം നമ്മുടെ ഉള്ളിയുടെ ഇല അത് നമ്മൾ അതിനകത്ത് ഇട്ട് കൊടുത്തിട്ട് ഒരുപാട് നേരം സോട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. ഇത് വളരെ പെട്ടെന്ന് തന്നെ വാടിപ്പോകുന്നതാണ്. ഇതിനകത്തേക്ക് നമ്മളൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുവാണ്. അപ്പോൾ ഇതൊന്ന് വാടി വന്നിട്ടുണ്ട് കേട്ടോ. ഒരു 1/2 മിനിറ്റ് മതിയാകുമായിരിക്കും. എന്നിട്ട് ഇതിനകത്തേക്ക് നമുക്ക് അടുത്തതായിട്ട് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി കൂടുതലാണെങ്കിൽ നമുക്ക് ശരീരത്തിന് നല്ലതാണ്. അതുപോലെ തന്നെ ഒരു നുള്ള് പെപ്പർ പൗഡർ കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടി. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഉപ്പ് നമ്മുടെ ആവശ്യത്തിന്. ഞാനൊരു 1/4 ടീസ്പൂൺ ഉപ്പൊന്നും എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ ഒരു 3 മുട്ടയാണ് നമ്മളിതിനായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ ഒരു 1/4 കപ്പ് തേങ്ങ ചിരവിക്കും. ഇത്രയാണ് നമ്മുടെ ഇൻഗ്രീഡിയൻസ്. അപ്പോൾ നമ്മൾ അടുത്തതായിട്ട് അതിനകത്തേക്ക് ഒരു 1/4 കപ്പ് തേങ്ങ ചിരവിയതിട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഒരു 1/2 മിനിറ്റോളം ഒന്ന് ഇളക്കി കൊടുത്തിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സായിട്ട് വരണവരെ വെയിറ്റ് ചെയ്യാം. അടച്ചു വെച്ചൊന്നും വേവിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ മുട്ട പൊരിച്ചെടുക്കുന്നത് പോലെ തന്നെ ഇതാവുമ്പോൾ കുറച്ചുകൂടി ഹെൽത്തി ആയിരിക്കും. നമ്മളിനി അതൊന്ന് സൈഡിലേക്ക് മാറ്റി വെച്ചിട്ട് അതിനകത്തേക്ക് ഒരു 2 സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുത്തു. മുട്ട നേരിട്ട് അതിനകത്തേക്ക് പൊട്ടിച്ചു വെച്ചു. നമ്മളിതെല്ലാം കൂടി ഒന്ന് സ്ക്രാമ്പിൾ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഒന്നത് കുത്തിപ്പൊട്ടിക്കുക. സിമ്പിളായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ കാണിച്ചിരിക്കുന്നത്. കാരണം നമ്മൾ വേറൊരു പാത്രത്തിൽ മുട്ട വെട്ടി അതിനകത്ത് ഉപ്പ് ചേർത്ത് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്ക് സ്ട്രെയിറ്റ് അവേ ഈ അടുപ്പിനകത്തേക്ക് തന്നെ മുട്ട ഇങ്ങനെ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് ചിക്കിയെടുക്കാവുന്നതാണ്. അവിടെ ഇതൊന്നൊരു 1 മിനിറ്റോളാണ് നമ്മളിനി എടുത്തിരിക്കുന്ന സമയം. നന്നായിട്ട് ചിക്കി കൊടുക്കാം. മഞ്ഞൾപ്പൊടി അധികം ചേർത്ത് കഴിഞ്ഞാൽ നല്ല കളർഫുള്ളായിട്ട് കിട്ടും. അതുപോലെ തന്നെ ശരീരത്തിന് നല്ലതുമാണ്. അപ്പോൾ നമ്മുടെ മുട്ട ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. തേങ്ങ ചിരവിയതൊക്കെ ഇട്ട് മുട്ട വറുത്ത് നോക്കിയിട്ടില്ലാത്തവർ ഇതൊന്ന് പരീക്ഷിച്ച് നോക്കാം. അതുപോലെ തന്നെ മസ്റ്റായിട്ടും ഉള്ളിയുടെ ഇല, അത് നമ്മുടെ ശരീരത്തിന് നല്ലതാണ്. പിന്നെ വീട്ടിലുണ്ടാക്കിയെടുത്തതല്ലേ, അപ്പോൾ നമുക്കത് സ്പെഷ്യൽ ഫീലിങ്സ് ആയിരിക്കും. ഞാൻ ഓരോ കുഞ്ഞു കാര്യങ്ങൾ ചെയ്യുമ്പോഴും നമ്മൾ സ്വന്തമായിട്ട് നമ്മുടെ വീട്ടിൽ തന്നെ ചെയ്തെടുത്തിട്ടുള്ള കാര്യങ്ങൾ വെച്ചിട്ട് ചെയ്യുമ്പോൾ മനസ്സിന് ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അത്ര നേരം കൊണ്ട് തന്നെ നമ്മുടെ ഒണിയൻ എഗ് ഫ്രൈ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ അതിൻ്റെ മേലിലേക്ക് കുറച്ച് പച്ച ഉള്ളി ഇല കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, സൂപ്പർ എന്ന് പറഞ്ഞാൽ പോരാ, ടേസ്റ്റ് വളരെ നല്ലതാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഒരു സവാള മതിയാകും നമുക്ക് ആവശ്യത്തിനുള്ള ഇല ലഭിക്കാനായിട്ട്. ഏത് കറിക്കും ഇത് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നോക്കിക്കേ, നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫ്രൈ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് ചെയ്തെടുക്കാവുന്ന പല വെജിറ്റബിൾസും ഉണ്ട്. അതെല്ലാം നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ 1 by 1 ഞാനിതെല്ലാം കാണിക്കുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. അൺടിൽ ദെൻ ബൈ ബൈ.